ഹലോ. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് ഓൺ വോയിസിൽ വരുന്ന വീഡിയോ ആണിത്. ഞാൻ കുറേ കാലമായി വിചാരിക്കുന്നു എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്ന്. ഞാൻ ഇപ്പോൾ അതിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾ തരുന്ന സപ്പോർട്ട് അനുസരിച്ചായിരിക്കും എൻ്റെ ബിസിനസ്സിന്റെ ഗ്രോത്ത്. അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നിങ്ങളൊന്ന് ആ ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യട്ടോ. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് സ്റ്റാർട്ട്. എല്ലാം ഓക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ ഞങ്ങൾ അവിടെ ഇരിക്കത്തന്നല്ലേ. നിങ്ങൾ ഉള്ളത് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ എല്ലാം താനെ വന്നിക്കൊള്ളും. ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അത് ഒട്ടും പെർഫെക്റ്റ് ആയിരിക്കില്ല. പിന്നെ ദിവസങ്ങൾ കഴിയും തോറും അത് പെർഫെക്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. നമ്മൾ എന്തെങ്കിലും തുടങ്ങിയാലല്ലേ അതിൽ എന്തെങ്കിലും കുറവുകൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയുമോ. അതിന് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇതിന്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടുവന്നാലോ.